റീജിയനിലാണോ പോകുന്നത്? അതെ, റീജിയനിലാണ്. അതെങ്ങനെ മനസ്സിലാവുക? ഇവിടെ ഒരു ഐക്കൺ വരുന്നുണ്ട് റീജിയൻ ചെയ്യുമ്പോൾ. ഓക്കെ, ഇപ്പോൾ റീജിയനാണല്ലേ? റീജിയനിലാണ്. റീജിയനിൽ നമുക്ക് എത്ര കിലോമീറ്റർ കിട്ടിയതിൻ്റെ അകത്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, അതില്ല. അങ്ങനെ ഓപ്ഷൻ അല്ലേ? ഇല്ല, അത് ഇവിടെ ഒരു മനക്കണക്ക് മാത്രമേ ഉള്ളൂ. മനക്കണക്കാണല്ലേ? ഇനിയിപ്പോൾ നമ്മളൊരു വയനാട് ചുരത്തിൻ്റെ ഒക്കെ ഒരു ചെറിയ റോഡാണ്, വീതിയില്ലാത്ത. നമ്മളിപ്പോൾ 47 കിലോമീറ്റർ അല്ലേ ബാലൻസ് കാണിക്കുന്നത്? ഇനി അങ്ങോട്ട് മുഴുവൻ ഇറക്കല്ലേ? അപ്പോൾ റീജിയൻ തന്നെ ഇട്ട് പിടിച്ച് നോക്ക്. അത് നോക്കിയാലും പിന്നെ ഓഫ് ചെയ്ത് ഓണാക്കണം. അല്ല, കൂടിയില്ലെങ്കിലും കുറയാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നോക്കാലോ. അത് ശരിയാ അല്ലേ? ഇപ്പൊ 47 അല്ലേ? അതെ, റീജിയനിൽ തന്നെ പിടിച്ചോ. റീജിയനിൽ ഇടുമ്പോ മറ്റേ പ്ലെയിൻ റോഡിൽ എത്തുമ്പോൾ പെട്ടെന്ന് നിന്നാവൂലേ? ഇറക്കാണെങ്കിൽ മാത്രമേ പോകുള്ളൂ. അതൊരു അല്ലേ? ഒരു ഇതുണ്ടാവുക. ഒരു ബ്രേക്കിംഗ് എഫക്റ്റ് അല്ലേ? എഫക്റ്റാണ്. അപ്പോൾ നല്ല സ്പീഡ് കൂടി റീജിയനിലാണെങ്കിലും. നമ്മളിപ്പോൾ എത്ര ഓടി ഉണ്ടാവും? ഇപ്പോൾ 1 കിലോമീറ്ററിലധികം ഓടി. 1 കിലോമീറ്ററിലധികം ഓടി ഉണ്ടാവും അല്ലേ റീജിയൻ ഇട്ടതിന് ശേഷം? 400 ഓടി. 1.5 കിലോമീറ്റർ ഓടി അല്ലേ? പക്ഷെ ഇപ്പോഴും 47 കിലോമീറ്റർ തന്നെയാണ് കാണിക്കുന്നത്. അത് മാറിയില്ല അല്ലേ? ഇപ്പോൾ നേരുന്ന റോഡായതുകൊണ്ട് ഇപ്പോൾ റീജിയൻ ഒഴിവായി. റീജിയൻ മാറ്റിയല്ലേ? 4.3-ലെത്തുമ്പോൾ. ഇപ്പോൾ നമ്മൾ എത്ര കിലോമീറ്റർ ഓടി? ഇപ്പോൾ 2 കിലോമീറ്റർ. 2 കിലോമീറ്റർ ഓടി അല്ലേ? 47 കിലോമീറ്റർ അല്ലേ ബാലൻസ് കാണിക്കുന്നത്? അതങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, കൂൾ. ഇപ്പം നമ്മൾ എത്ര കിലോമീറ്റർ ഓടി? ഇപ്പോൾ 3 കിലോമീറ്റർ. 3 കിലോമീറ്റർ ഓടി അല്ലേ? ഇപ്പം 48 ആയില്ലേ? ഇതുവരെ 47 ആയിരുന്നു. ഇപ്പം 48 ആയി. അപ്പോൾ 1% കൂടി. 1% കൂടി. 3 കിലോമീറ്റർ ഓടിയിട്ടും 3 കിലോമീറ്റർ റീജിയനിൽ ഓടിയിട്ടാണ് 1% കൂടിയത്. യെസ്, അതാണ് അതിൻ്റെ ഒരു കണക്ക് വരിക അല്ലേ? ഇപ്പം നമ്മൾ 4 കിലോമീറ്ററായി ഓടുന്നിട്ട് റീജിയനിൽ. 47 നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ബാലൻസ് കിലോമീറ്റർ 47 ആയിരുന്നു. 4 കിലോമീറ്റർ ഓടിയതിന് ശേഷം ഇപ്പം 48 കിലോമീറ്റർ ഉണ്ട് ഇപ്പോഴും. ഇപ്പം കുറുമ്പോയിലെത്തി. എവിടെ എത്തി? കുറുമ്പോയിലോ? കുറുമ്പോയി. ഓക്കെ, ഇനി റീജിയൻ കഴിഞ്ഞല്ലേ? I get those goosebumps every time.